സംസ്ഥാനത്തെ കാലവർഷം ഇന്ന് ദുർബലമായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലും മിനിക്കോയ് ദ്വീപിലുമാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. 7 സെന്റിമീറ്റർ മഴ ഇവിടങ്ങളിൽ രേഖപ്പെടുത്തി. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ 6 സെന്റിമീറ്റർ മഴയും ഹരിപ്പാട് 5 സെന്റിമീറ്റർ മഴയും രേഖപ്പെടുത്തി. കേരള കർണാടക തീരം, ലക്ഷദ്വീപ് പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ കേരള തീരത്തു നിന്ന് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ടെഡി ചുഴലിക്കാറ്റ് ശക്തമായി തുടരുന്നു. ഈ ചുഴലിക്കാറ്റ് കാനഡയിലേക്ക് നീങ്ങുന്നതായി കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. പോർട്ടോക്സ്, ബാസ്ക്യൂസ്, ബർജിയോ-റാമിയ പ്രദേശങ്ങളിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് നൽകി. ഈ പ്രദേശങ്ങളിൽ ചുഴലിക്കാറ്റ് 110 കിലോമീറ്റർ വേഗതയിൽ ആഞ്ഞടിക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. തെക്കുകിഴക്കൻ ലബ്രഡോർ പ്രദേശങ്ങളിൽ 30 മുതൽ 60 മില്ലിമീറ്റർ വരെ മഴ പെയ്യുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കോർണർ ബ്രൂക്ക് നഗരത്തിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു.